കൂട്ടുകാരെ മഴവിലേശം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കലും സ്വാഗതം. അപ്പൊ നാട്ടിലെ കൊറോണ മൂന്നാം തരംഗം വരാൻ പോണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും നിങ്ങൾ കെയർഫുൾ ആയിരിക്കുക. പ്രത്യേകിച്ച് നിങ്ങളെ ഒരു അശ്രദ്ധ വഴി നിങ്ങളെ കുടുംബത്തിന് വരെ ഈ മഹാമാരി പടരാനായിട്ട്. അപ്പൊ നിങ്ങൾ പുറത്തു പോകുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ആവശ്യമില്ലാതെ പുറത്ത് പോകാതിരിക്കുക. പുറത്ത് പോകണമെങ്കിൽ തന്നെ നിങ്ങൾ മാസ്ക് വയ്ക്കാനും സാമൂഹ്യം വരിക്കുക. അതായത് കൈയൊക്കെ എപ്പോഴും സാനിറ്റൈസറും സോപ്പുകളിട്ട് ക്ലീൻ ആക്കാനും മറക്കരുത്. അപ്പൊ ഇന്നത്തെ നമ്മൾ വർക്കിലോട്ട് പോകാം. അപ്പൊ ഇന്നത്തെ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിന്റെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ എന്റെ ലിങ്ക് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുത്തേക്കാം. അത് നിങ്ങൾക്ക് വാച്ച് ചെയ്താൽ മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിംഗിൾ ഡോർ ഫ്രിഡ്ജിന്റെ വയറിംഗ് ആണ്. അതായത് നമ്മളിപ്പം ഞാൻ ഡയഗ്രാം വരച്ച് കാണിക്കുന്നുണ്ട് ഡെസ്ക്ടോപ്പിൽ. അതിന്റെ അകത്തുള്ള എന്തൊക്കെ തെർമോസ്റ്റാറ്റ് അതിനൊക്കെ തന്നെ ബൾബ് സ്വിച്ച് ഇതൊക്കെ എങ്ങനെ കണക്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പൊ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങളെ വീട്ടിലെ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് നിങ്ങൾക്ക് ഇളക്കി നോക്കി എന്തെങ്കിലും കംപ്ലൈന്റിനെ കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അത് എവിടെ കംപ്ലൈന്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഏത് വഴിയാണ് വയറിംഗ് പോയേക്കുന്നത്, വയറിംഗ് എവിടെ നിന്ന് എങ്ങോട്ടാണ് പോയേക്കുന്നത്. ഇപ്പൊ ഫേസ് ലൈൻ വന്നിട്ട് അത് ബൾബ് കയറുക, സ്വിച്ചിലാണ് ആദ്യം കയറുന്നത്, ബൾബിലാണ് കയറുന്നത്, ഓയിൽ ഫിലിപ്പ് ഒക്കെ സ്റ്റാർട്ടിംഗ് ഓയിൽ എങ്ങനെ കയറുന്ന, തെർമോസ്റ്റാറ്റ് എങ്ങനെ കണക്ട് ചെയ്യുന്നത് അറിഞ്ഞിടത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെല്ലാം കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. ലാപ്ടോപ്പിൽ എന്റെ ഡ്രോയിങ് വരച്ചും കാണിക്കുന്നുണ്ട്. അതിനേക്കാൾ ഇതിന്റെ തീരുമാനമായിട്ട് ഞാൻ ഇത് കാണിക്കുന്നുണ്ട്, മനസ്സിലാക്കാൻ രീതി ഞാൻ ഇത് കാണിക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് നിങ്ങളുടെ ചാനൽ കാണുക, ദയവ് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. അത് കണ്ട ബെല്ലൈക്കൺ ആളാക്കിയിട്ട് എന്നാലും ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ദയവ് നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ലൈക്കും കമന്റും ഷെയർ ചെയ്യണം നമുക്ക് പുതിയ പുതിയ വീഡിയോകളുടെ പ്രയോജനം. ഇതൊരു പ്രോത്സാഹിപ്പിച്ചുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമ്മൾ ദീർഘിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. ഇപ്പൊ കൂട്ടുകാരെ നിങ്ങൾ വീഡിയോ മൊത്തം കണ്ടിട്ട് ലൈക്ക് ചെയ്യാന്ന് പറഞ്ഞിരുന്നാൽ നിങ്ങൾ മറന്നു പോകും ലാസ്റ്റിൽ. അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ലൈക്ക് ചെയ്തേക്കുക. കണ്ടുപിടിക്കാനും അതിന്റെ വയറിംഗ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഡയഗ്രാം വരച്ചിട്ട് ഇപ്പൊ കമ്പ്യൂട്ടർ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് ഇപ്പം ഫ്രിഡ്ജിനെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്ത ആളാണെങ്കിൽ തന്നെയും സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് മൊത്തം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ ഫ്രിഡ്ജൊക്കെ എത്ര അറിഞ്ഞൂടാത്ത ആളായാലും നിങ്ങൾക്ക് കംപ്ലൈന്റ് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം ഇതിന്റെ കംപ്രസറിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേ കണക്കിന് ഓയിൽ പീരിയം സ്റ്റാർട്ടിംഗ് റിലേയിലെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് കംപ്രസറിന്റെ കോയിൽ കംപ്ലൈന്റ് ആണെന്ന് നോക്കുന്നതും കംപ്രസറിന്റെ കണ്ടിന്യൂറ്റി എടുക്കുന്നതും കംപ്രസർ പോയ എങ്ങനെ അറിയാന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതങ്ങനെ തെർമോസ്റ്റാറ്റിന്റെ വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിപ്പം സിംഗിൾ ഡോറിന്റെ ഒരു ഫ്രിഡ്ജിന്റെ ഡയഗ്രാം നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ ഡബിൾ ഡോർ ഫ്രിഡ്ജിന്റെ ഡയഗ്രത്തിൽ ഇത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പറഞ്ഞ ഹീറ്റിംഗ് കോയിൽ വരും, അതിനൊക്കെ ബൈമെറ്റൽ വരും, അതിനൊക്കെ ടൈമർ വരും. അത് നമുക്ക് വേറൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇന്ന് നമുക്ക് സിംഗിൾ ഡോറിന്റെ ഫ്രിഡ്ജിന്റെ പ്രവർത്തനം എങ്ങനെയാണ് നോക്കാം, അതിന്റെ വയറിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇതാണ് നമ്മുടെ ഫ്ലഗ് ടോപ്പ്. ഇന്ന് നമുക്ക് ഈ സ്വിച്ചിൽ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് ഡോർ സ്വിച്ച്. നമ്മൾ ഡോർ തുറക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. നമ്മുടെ ഫ്രിഡ്ജിന്റെ ഡോർ തുറക്കുമ്പോൾ ഈ ബൾബ് കത്തുകയും ഫ്രിഡ്ജിന്റെ ഡോർ അടയ്ക്കുമ്പോൾ ആ ബൾബ് അണയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ വർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ നോക്കുക. ഇതിന്റെ ഫേസിൽ നമ്മൾ വീട്ടിലേക്ക് സ്വിച്ച് ഇടുമ്പോൾ എങ്ങനെ ലൈറ്റ് കത്തുമോ അതേ പ്രവർത്തനം തന്നെ നടക്കുന്നത്. സ്വിച്ച് ഡോർ അടയുമ്പോൾ ഇതിൻ്റെ അകത്ത് കോണ്ടാക്ട് വിടുകയും ഡോർ തുറക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് കോണ്ടാക്ട് ഒട്ടുകയാണ് ചെയ്യുന്നത്. കോണ്ടാക്ട് രണ്ടും കൂടെ ഒട്ടുന്ന സമയത്ത് അതിൽ കണ്ടിന്യൂറ്റി വന്നാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ നോക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇവിടെ ചുമന്ന ലൈനിൽ ഇവിടെ വരച്ചിട്ടേക്കണെല്ലാം ഫേസ് ലൈനും ഈ ബ്ലൂ ലൈനിൽ വരച്ചേക്കണെല്ലാം ന്യൂട്രൽ ലൈനുമാണ്. അപ്പൊ ഫേസ് ലൈൻ നേരെ വന്നിട്ട് ഇവിടെ ഫേസ് ലൈൻ നേരെ വന്ന് സ്വിച്ചിന്റെ ഒരു കാലിൽ കയറിയതിനു ശേഷം അപ്പുറത്തെ ലൈൻ നേരെ സ്വിച്ചിലോട്ട് പോകുന്നുണ്ട്. അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വിച്ച് കയറിയിട്ട് നമ്മൾ ഡോർ അടയ്ക്കുന്ന സമയത്ത് ഈ സ്വിച്ചിന്റെ ഈ ഭാഗം താഴോട്ടാവുകയും ഈ സ്വിച്ചിന്റെ ഈ ഭാഗം താഴോട്ടാകുമ്പോൾ അതിന്റെ കോണ്ടാക്ട് വിടുമ്പോൾ ഈ സ്വിച്ചിന് ഈ ലൈറ്റിന് പവർ കിട്ടാതാവും. ലൈറ്റിന് പവർ കിട്ടാതാകുമ്പോൾ ലൈറ്റ് കത്തില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഡോർ തുറക്കുന്ന സമയത്ത് ഈ സ്വിച്ച് വീണ്ടും ഒട്ടുകയും അതുപോലെ രണ്ട് ലൈനും കൂടെ ഈ സ്വിച്ച് ഒട്ടുന്ന സമയത്ത് ഈ പവർ ഇപ്പുറത്തൂടെ കയറി ഇപ്പുറത്തെ കോണ്ടാക്റ്റിലൂടെ ഈ കോണ്ടാക്റ്റിലൂടെ കയറി ഇതിന്റെ ഇപ്പുറ സൈഡ് കോണ്ടാക്റ്റിലൂടെ നേരെ ബൾബിൽ പോകും. അപ്പോൾ ബൾബ് കത്തുകയും ചെയ്യുന്നത്. അതിന്റെ ന്യൂട്രൽ ലൈൻ എങ്ങനെ പോകണമെന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടെ ബ്ലൂ ലൈൻ വരച്ചിട്ടാണ് ഇപ്പുറത്തെ ന്യൂട്രൽ ലൈൻ ഇപ്പുറത്തെ കാലുവഴി നേരെ വന്ന് നേരെ ന്യൂട്രൽ ഈ ബൾബിലാണ് കയറുന്നത്. അപ്പോൾ ബൾബിന്റെ ഭാഗം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വേറെ ഒന്നുമില്ല. ഫേസ് ലൈൻ നേരെ വന്ന് സ്വിച്ച് കയറി സ്വിച്ച് ചെയ്ത് നേരെ ബൾബിലേക്ക്, ന്യൂട്രൽ ലൈൻ നേരെ ഡയറക്റ്റ് തന്നെ ബൾബിൽ കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത നമുക്കുള്ളതാണ് ഈ തെർമോസ്റ്റാറ്റ് എന്തിനാന്ന് വെച്ചേക്കണം എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കയറി വാച്ച് ചെയ്താൽ മതി. എൻ്റെ പ്ലേലിസ്റ്റിലൊക്കെ ഇട്ടിട്ടുണ്ട് ആ വീഡിയോ. നിങ്ങൾ എൻ്റെ ചാനലിൽ കയറി വാച്ച് ചെയ്താൽ എങ്ങനെയാണ് ഈ തെർമോസ്റ്റാറ്റ് വർക്ക് ആവുന്നത്, തെർമോസ്റ്റാറ്റ് കംപ്ലൈന്റ് കഴിഞ്ഞാൽ എങ്ങനെ കണ്ടുപിടിക്കാം, അതെങ്ങനെ മാറുന്നതെന്ന് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മതി. നോർമലി തെർമോസ്റ്റാറ്റ് വെച്ചേക്കണമെന്ന് വെച്ചാൽ നമ്മൾ തെർമോസ്റ്റാറ്റ് ഇല്ലാതെ കറക്റ്റ് നമ്മൾ കംപ്രസറിൽ കൊടുത്തിട്ട് കംപ്രസർ ഓണായി എന്ത് ചെയ്യും, നമുക്കിതിന് കൺട്രോൾ കിട്ടത്തില്ല. കംപ്രസർ വർക്ക് ആയിക്കൊണ്ടിരിക്കും. നമ്മളെ ഫ്രിഡ്ജിലെല്ലാം ഐസ് പിടിച്ച് ഐസ് എല്ലാം ആവും. അതിലൊക്കെ കണ്ടിന്യൂ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്രസർ അടിച്ചു പോകുന്നതാണ്.
അപ്പോൾ നമ്മളെ ഫ്രിഡ്ജിൽ ഇപ്പോൾ എത്ര ഡിഗ്രിയാണ് നമ്മൾ വെക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. 1, 2, 3, 4 അങ്ങനെ 8 വരെ അല്ലെങ്കിൽ 5 വരെ 6 വരെയൊക്കെ ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കാണാം. നമ്മൾ കൂട്ടുന്നതിനനുസരിച്ച് മാത്രം ഇപ്പോൾ ഒരു 6 ഡിഗ്രിയിലാണ് വെക്കണമെങ്കിൽ കറക്റ്റ് 6 ഡിഗ്രി 6ലാണ് നിങ്ങളിപ്പോൾ വെക്കണമെങ്കിൽ അതിനൊക്കെ ഒരു എത്ര ഞാൻ പറഞ്ഞു ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 12 ഡിഗ്രിയാണ് നിങ്ങൾ വെക്കണമെന്നുണ്ടെങ്കിൽ 12 ഡിഗ്രി ആവുന്ന സമയത്ത് 12 ഡിഗ്രി ആയി കഴിഞ്ഞാൽ തെർമോസ്റ്റാറ്റ് സെൻസ് ചെയ്ത് കംപ്രസറിനെ ഓഫാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഡോർ ഫ്രിഡ്ജിനൊക്കെ സാധനം എടുക്കുമ്പോഴും തുറക്കുമ്പോഴൊക്കെ ഇതിൻ്റെ അകത്ത് നമ്മളെ വെളിയിൽ നിന്നുള്ള വായു അകത്തിലോട്ടും ചൂടെല്ലാം അകത്തേറി കയറിയിട്ട് ടെമ്പറേച്ചർ കൂടും. അതായത് 12 നിന്നുള്ള 13 അതിനൊക്കെ തന്നെ 14 ഡിഗ്രി ഒക്കെ ആകുമ്പോൾ വീണ്ടും തെർമോസ്റ്റാറ്റ് സെൻസ് ചെയ്യുന്നത് വെച്ചാൽ ഇത് കംപ്രസർ ഓൺ ആൻ ടൈമായി ഇതിൻ്റെ അകത്ത് കൂളിംഗ് കുറയാണ്. അപ്പോൾ അല്ലെങ്കിൽ സാധനമില്ലായിപ്പോൾ അപ്പോൾ സെൻസ് അതായത് നമ്മൾ തെർമോസ്റ്റാറ്റ് സെൻസ് ചെയ്തിട്ട് വീണ്ടും കംപ്രസർ ഓൺ ആക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം കറക്റ്റ് നമ്മൾ ആ വെച്ചേക്കുന്ന എത്ര 12 ഡിഗ്രി ആകുമ്പോൾ വീണ്ടും സെൻസ് ചെയ്ത് തെർമോസ്റ്റാറ്റ് ഓഫ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം ഈ കംപ്രസറിൻ്റെ മെയിൻ കൺട്രോൾ ഈ തെർമോസ്റ്റാറ്റിലാണ് ഇരിക്കുന്നത്, അതിൻ്റെ തണുപ്പിൻ്റെ കൺട്രോൾ. അപ്പോൾ ഇത് കംപ്ലൈൻറ്റ് ആവുന്ന സമയത്താണ് നമ്മുടെ കംപ്രസർ ഫുൾ അതായത് കട്ട് ഓഫ് ആവാതെ വർക്കാവുന്നത്. ഒരു ഫസ്റ്റ് കാരണം എന്ന് വെച്ചാൽ നമ്മൾ തെർമോസ്റ്റാറ്റ് കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ കട്ട് ഓഫ് ആകാതെ കംപ്രസർ വർക്കായിക്കൊണ്ടിരിക്കും, ഓഫ് ആവത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ കംപ്രസർ ഓണും ആവത്തില്ല. ഓണാകത്തിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം ഇതുമാണ്. രണ്ടാമത് കംപ്രസർ കട്ട് ഓഫ് ആവാത്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ തെർമോസ്റ്റാറ്റ് കംപ്ലൈൻ്റ് ആയിട്ടാണ് കംപ്രസർ ഓഫ് ആവാത്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം ഫ്രീസറൊക്കെ നല്ല ചില്ലെന്ന് പറഞ്ഞ് തണുത്ത് ഐസ് പിടിക്കുന്നതാണ്. അപ്പോൾ ചില സമയത്ത് തെർമോസ്റ്റാറ്റ് കംപ്ലൈൻറ്റ് ഇല്ലെങ്കിലും കംപ്രസർ ഓഫ് ആവാറില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്യാസ് എവിടെയെങ്കിലും കംപ്രസറിൻ്റെ ഗ്യാസ് എവിടെയെങ്കിലും പൊട്ടിപ്പോയിക്കൊണ്ടാണ് അതിൻ്റെ കാരണം അത് കംപ്രസർ ഓഫ് ആകുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി അതിൻ്റെ എവിടെയെങ്കിലും ഓയിൽ ലീക്ക് ഉണ്ടോ എന്ന് നോക്കി കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം നിങ്ങൾ നമ്മളെ ഈ സ്വിച്ചിന് കൊടുത്തേക്കണ അതേ ലൈൻ തന്നെ നമ്മൾ എടുത്തിട്ട് നേരെ തെർമോസ്റ്റാറ്റിൻ്റെ ഒരു കാലി കൊടുക്കുന്നുണ്ട്. ഈ തെർമോസ്റ്റാറ്റിൻ്റെ കാലിന് നേരെ പോകുന്നത് നമ്മൾ സ്റ്റാർട്ടർ റിലേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഈ കംപ്രസറിൻ്റെ നമ്മൾ ആ ഉയർ കൊടുക്കുന്ന ഭാഗമാണ് ഞാൻ ഇവിടെ വരച്ച് റെഡിയാക്കി വെച്ചേക്കുന്നത്. ഈ വട്ടത്തിൽ ഇരിക്കുന്നത് ഇത് സ്റ്റാർട്ടിങ്, ഇത് റണ്ണിങ്, മേലത്തെ കോമൺ. നമ്മളൊരു സ്റ്റാർട്ടർ റിലേയിൽ ഇവിടെ കൊടുക്കുകയും ഈ സ്റ്റാർട്ടർ റിലേ ഇവിടെ കൊടുക്കുമ്പോൾ ഇതിൻ്റെ 2 ഹോളുണ്ട് അപ്പുറം ഇപ്പുറമായിട്ട്. നിങ്ങൾക്ക് അത് ഊരി നോക്കാൻ കാണാൻ പറ്റും. ഇതേ കണക്ക് 2 ഹോൾ, ഒന്ന് സ്റ്റാർട്ടിങ്ങും ഒന്ന് റണ്ണിങ്ങും. അപ്പോൾ നിങ്ങൾ കംപ്രസറിൻ്റെ ഈ സ്റ്റാർട്ടർ റിലേയോട്ട് ഈ തെർമോസ്റ്റാറ്റിൻ്റെ ലൈൻ എടുത്ത് കൊടുക്കുന്ന സമയത്ത് തെർമോസ്റ്റാറ്റ് കംപ്ലൈൻ്റ് ഒന്നുമില്ല, കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നേരെ ഈ പവർ നേരെ ഇപ്പുറത്തൂടെ തെർമോസ്റ്റാറ്റിൻ്റെ ഇപ്പുറത്തെ കാലിൽ കൂടെ നേരെ വരുന്ന സ്റ്റാർട്ടർ റിലേയിലാണ്. ഈ സ്റ്റാർട്ടർ റിലേയുടെ ഇതിൻ്റെ അകത്തുനിന്ന് നേരെ പോകുന്നത് അതിൻ്റെ സ്റ്റാർട്ടിങ് കോയിലേക്കാണ്. സ്റ്റാർട്ടിങ് കോയിലിൽ പോയി പവർ കറക്റ്റ് ആവുന്ന സമയത്ത് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ടിങ്ങിൻ്റെ പവർ കട്ട് ഓഫ് ആയി റണ്ണിങ് വരികയും അവിടെ നിന്ന് കംപ്രസർ ഓൺ ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മളെ ഈ സ്റ്റാർട്ടർ റിലേ ഫിറ്റ് ചെയ്തത്. അപ്പോൾ സ്റ്റാർട്ടർ റിലേയെ കുറിച്ച് നിങ്ങൾ അധികം അറിയണമെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി വാച്ച് ചെയ്ത് നോക്കാം. സ്റ്റാർട്ടർ റിലേയുടെ ഒരുപാട് മോഡൽ എങ്ങനെയൊക്കെ സ്റ്റാർട്ടർ റിലേ പോയാൽ നമുക്ക് കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാം, ടെസ്റ്റർ വെച്ച് എങ്ങനെ കണ്ടുപിടിക്കാം, മൾട്ടിമീറ്റർ എങ്ങനെ വെച്ച് കണ്ടുപിടിക്കാം എന്നൊക്കെ ഉള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്തൊന്ന് ഇടുന്നതാണ് നിങ്ങൾക്ക് വേണ്ടി. സ്റ്റാർട്ടർ റിലേ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എങ്ങനെ കണ്ടുപിടിക്കാം നിങ്ങൾ മനസ്സിലാക്കുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ അതാണ് സ്റ്റാർട്ടർ റിലേ പ്രവർത്തനം. അതിനൊക്കെ OLP എന്ന് പറഞ്ഞാൽ ഓവർലോഡ് പ്രൊട്ടക്ടറാണ് അതിൻ്റെ അർത്ഥം. അതായത് നമ്മളെ കംപ്രസർ അതിൻ്റെ ലൈൻ കൊടുക്കണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ കാണാം. ന്യൂട്രൽ ലൈൻ നിങ്ങൾ ബൾബിലോട്ട് കയറിയേക്കണം, ഇവിടെ ഇപ്പോൾ കാണാൻ പറ്റും. ആ ബൾബിലോട്ട് കയറിയേക്കണ ന്യൂട്രൽ ലൈൻ തന്നെയാണ് നേരെ ഈ OLPയിലോട്ട് അതായത് ഓവർലോഡ് പ്രൊട്ടക്ടറിലോട്ടുള്ള ലൈൻ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കംപ്രസർ അധികം ചൂടായി കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മളപ്പോൾ ഓവർ ഹീറ്റ് കംപ്രസർ ആയി കഴിഞ്ഞാൽ കംപ്രസറിന് കംപ്ലൈൻറ്റ് വരാനായിട്ട് ഇതെന്ത് ചെയ്യും, ഓവർലോഡ് പ്രൊട്ടക്ടർ കട്ട് ഓഫ് ആക്കും. അതിൻ്റെ അകത്ത് സെൻസറുണ്ട്. കംപ്രസർ ഓവർ ഹീറ്റ് ആവുന്ന സമയത്ത് ഇത് ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ അപ്പോൾ ഇത് കട്ട് ഓഫ് ആയി കംപ്രസറിനെ ബ്രേക്ക് ചെയ്യും, കംപ്രസറിലോട്ട് പവർ പോകുന്നില്ല, അപ്പോൾ അത് ഓഫ് ആവുന്നതാണ്. ഓഫായി കംപ്രസർ തണുത്ത് നോർമൽ ആവുന്ന സമയത്ത് വീണ്ടും ഈ OLP പവർ കൊടുക്കുകയും വീണ്ടും കംപ്രസർ വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാണ് ഒരു ചെറിയ നമ്മളെ സിംഗിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ ഡ്രോയിങ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതാണ് ഒരു സിംഗിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ ഡ്രോയിങ്. അപ്പോൾ ഈ OLPയുടെ എങ്ങനെ പോയി കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, ഈസി ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലും വലുതായിട്ട് ഈസിയുള്ള വീഡിയോ ഞാൻ ഇടുന്നതാണ് നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഇത്രയാണ് നമ്മളെ സിംഗിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ പ്രവർത്തനം. ഇനി നമുക്കിതെല്ലാം അപ്പോൾ നിങ്ങളിപ്പോൾ എന്താണ് ഡ്രോയിങ് കൂടെ ഇപ്പോൾ നിങ്ങൾ കാണണേ ഉള്ളൂ. ഇതിപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നേരെ ഫസ്റ്റ് നേരെ ന്യൂട്രൽ ലൈൻ നേരെ പോയി ബൾബിൽ കയറി, അത് കഴിഞ്ഞ് OLPയിൽ ന്യൂട്രൽ ലൈൻ കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഫേസ് ലൈൻ നേരെ വന്നിട്ട് സ്വിച്ച് കയറി, സ്വിച്ച് ചെയ്ത് നേരെ ബൾബ്, അതിനൊക്കെ ആ ഫേസ് ലൈൻ തന്നെ നേരെ തെർമോസ്റ്റാറ്റ് നേരെ സ്റ്റാർട്ടിങ് കോയിൽ. ഇത്രയാണ് സിംഗിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ അതിൻ്റെ അകത്തിരിക്കുന്ന ഇലക്ട്രോണിക് സാധനത്തിൻ്റെ പ്രവർത്തനം. അപ്പോൾ പ്രാക്ടിക്കലായിട്ടുള്ള വീഡിയോ നമ്മൾ അടുത്ത ആഴ്ച ചെയ്യുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ആളാക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറുമാണ് നമുക്ക് അടുത്തടുത്ത വീഡിയോയിൽ ചെയ്യാനുള്ള പ്രയോജനം. അപ്പോൾ നല്ലൊരു വർക്കുമായി നമുക്ക് അടുത്ത ആഴ്ച കാണാം.